മഞ്ഞുപോലെ. ഹൃദയസുധാരസം ആത്മവിലീനമർമ്മരം ഭാവനാലോലദീപ്തം അക്ഷരങ്ങൾ തൻ സ്വച്ഛമാം പ്രവാഹം നിർമ്മലം മഞ്ഞുപോലെ. നിർമ്മലം മഞ്ഞുപോലെ. നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് ആരോമൽ ജയകുമാർ. കവിതയുടെ പേര് ക്ഷമിച്ചു എന്നൊരു വാക്ക്. ക്ഷമിച്ചു എന്നൊരു വാക്ക്. ഇത് എഴുതാനുള്ള സന്ദർഭം എൻ്റെ കലാലയ ജീവിതത്തിൽ എൻ്റെ ഒരു സുഹൃത്ത്, വളരെ നല്ല സുഹൃത്ത് ബന്ധമുണ്ടായിരുന്ന സുഹൃത്ത്, ഒരുപക്ഷെ ഞാൻ കാരണമോ അവൾ കാരണമോ ഉണ്ടായ ഒരു പ്രശ്നത്തിൻ്റെ പുറത്തത് പെട്ടെന്ന് വേർപിരിയേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ അതിൽ നിന്ന് അവളോട് ക്ഷമ ചോദിക്കുന്ന, ആ സുഹൃത്തിനോട് ക്ഷമ ചോദിക്കുന്ന തരത്തിലാണ് ഞാൻ ഈ കവിത രചിച്ചത്. അതാണ് ക്ഷമിച്ചു എന്നൊരു വാക്ക്. അന്യനായി പോകുന്നു ഇരുട്ടിൽ പൂവേ, നിന്റെ കിനാവിൻ്റെ നെടും തൂണായിരുന്നവനാ അചഞ്ചല വിഹായസിൻ മുകിൽ തുള്ളിപ്പോൽ അതിൽ ചൂഴും കരൾ തേങ്ങും നെടുവീർപ്പാലും പ്രണയം തോൽക്കുന്ന പോലാം സുഹൃത് ബന്ധത്താൽ തിടുക്കം കാട്ടാതെ പായും കാലക്കയക്കൂട്ടത്തിൽ ഒരുമിച്ചു പങ്കിട്ട കളികൾ വീണ്ടും കണക്കില്ലാതെ വീടേക്കോ ചിതറിപ്പോയി. ഒരുമിച്ചു പങ്കിട്ട കളികൾ വീണ്ടും കണക്കില്ലാതെ വീടേക്കോ ചിതറിപ്പോയി. അണഞ്ഞു പോയി കരിങ്കല്ലിൻ കരുത്തും പോയി, അയഞ്ഞു പോയി അതിൻ ശോഭയ്ക്കിടിവും വന്നു. അലഞ്ഞു പോയി നാളുകൾ കുരുക്കിൽ പേറി, അടർന്നു പോയി ഹൃദയത്തിൻ അനന്തനാദം. അലഞ്ഞു പോയി നാളുകൾ കുരുക്കിൽ പേറി, അടർന്നു പോയി ഹൃദയത്തിൻ അനന്തനാദം. ചിരിച്ചും നീ ചിരിപ്പിച്ചും ത്രിസന്ധ്യ പോലെ, ചിരിച്ചിത്രം മായ്ക്കാതെ ചിന്തനം പടർത്തി. ചിലർക്കായി ഞാൻ എഴുതും തൂലികയ്ക്കിന്നാരോ ചിത കൂട്ടി വിലക്കേർപ്പെട്ടതിൻ്റെ ചായം. ചിരിച്ചും നീ ചിരിപ്പിച്ചും ത്രിസന്ധ്യ പോലെ, ചിരിച്ചിത്രം മായ്ക്കാതെ ചിന്തനം പടർത്തി. ചിലർക്കായി ഞാൻ എഴുതും തൂലികയ്ക്കിന്നാരോ ചിത കൂട്ടി വിലക്കേർപ്പെട്ടതിൻ്റെ ചായം. അകന്നു വാക്കാലഭൂമി കലാലയവും വിടർന്നു നീ പന്തലിച്ചു വൻമരത്തണലിൽ. മനുഷ്യനാം തികവില്ലാതൊരു പിഴവും വരുത്തി ഞാൻ അതുമോർക്കുന്നിവിടെ പോലും. മനുഷ്യനാം തികവില്ലാതൊരു പിഴവും വരുത്തി ഞാൻ അതുമോർക്കുന്നിവിടെ പോലും. മൗനത്തിൻ മഹാവന കരിമ്പിൻ തോട്ടം വിലപിച്ചു
ഹൃദയങ്ങൾ കലഹം ചൊല്ലി. അതേറ്റേറ്റ അകമ്പാടി കലമ്പി ചെമ്മേ പിൻവലിച്ചു, എന്നാലുമോതു ക്ഷമിച്ചു എന്ന്. മൗനത്തിൻ മഹാവന കരിമ്പിൻ തോട്ടം വിലപിച്ചു ഹൃദയങ്ങൾ കലഹം ചൊല്ലി. അതേറ്റേറ്റ അകമ്പാടി കലമ്പി ചെമ്മേ പിൻവലിച്ചു, എന്നാലുമോതു ക്ഷമിച്ചു എന്ന്. അതേറ്റേറ്റ അകമ്പാടി കലമ്പി ചെമ്മേ പിൻവലിച്ചു, എന്നാലുമോതു ക്ഷമിച്ചു എന്ന്. പിൻവലിച്ചു, എന്നാലുമോതു ക്ഷമിച്ചു എന്ന്. നിർമ്മലം മഞ്ഞുപോലെ. ഞാൻ ബെസ്സി ലാലൻ, എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിൽ നിന്നും വരുന്നു. പറവൂരിലെ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹൈസ്കൂളിൽ നിന്നും വിരമിച്ച ശേഷമാണ് ഞാൻ രചനയുടെ രംഗത്തേക്ക് മുഴുകിയത്. പാഴ്മുളം തണ്ടുകൾ എന്ന ഈ കവിതയെക്കുറിച്ച് ഒരു വാക്ക്. പാടാൻ മറന്ന മുളങ്കാടുകളെ അവരുടെ പാട്ടാണ് പാഴ്മുളം തണ്ടുകൾ എന്ന് ഞാനിവിടെ വിവക്ഷിച്ചിരിക്കുന്നത് ഈ കവിതയിൽ. കഥാലോകത്തും കവിതാലോകത്തും അങ്ങനെ രചനകളിൽ മുഴുകി ഇരിക്കവേ എപ്പോഴോ എൻ്റെ മനസ്സിലേക്കൊരു ചിത്രകാരൻ കടന്നു വരുന്നുണ്ട്. എൻ്റെ രചനകളിലെ തെറ്റുകൾ തിരുത്തി എന്നെ കൈപിടിച്ച് മുന്നോട്ട് നടത്തുമ്പോൾ വർഷം 3 കഴിഞ്ഞിപ്പുറം എപ്പോഴോ ആ പുസ്തകത്താളുകളിൽ ഞാൻ മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദരാഞ്ജലികൾ എന്ന ഒരു ഹെഡിങ്ങോടുകൂടി ആ മുഖം മിന്നിമറയുന്നത് ഞാൻ കാണുകയുണ്ടായി. ആ നിമിഷം എൻ്റെ മനസ്സിലുണ്ടായ വ്യഥയാണ് പാഴ്മുളം തണ്ടുകൾ എന്ന ഈ കവിതയിൽ ഞാൻ ആവിഷ്കരിച്ചിരിക്കുന്ന വികാരം. അതെ, വിരഹാർദ്രമായ പ്രണയാതുരമായ ഒരു ഭാവം തന്നെയാണ് ഞാൻ ഈ ചെറിയ കവിതയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു പകൽ കിനാവായി പൊലിഞ്ഞു കരളിൽ കൂടിയിരുത്തിയ മോഹങ്ങൾ വ്യഥിതയായി ജീവിത പഥങ്ങളിൽ വെറുതെ അലയുകയായി ജന്മം. ഒരു പകൽ കിനാവായി പൊലിഞ്ഞുവോ കരളിൽ കൂടിയിരുത്തിയ മോഹങ്ങൾ വ്യഥിതയായി ജീവിത പഥങ്ങളിൽ വെറുതെ അലയുകയായി ജന്മം. വിരുന്നു വന്നെൻ ആത്മാവിൽ ചുവരുകളിൽ പാഴ്ചിത്രങ്ങൾ വരച്ചതെന്തിനു നീ വെറുതെ മുകിലായി മാഞ്ഞേൻ ആ നിമിഷം. വിരുന്നു വന്നെൻ ആത്മാവിൽ ചുവരുകളിൽ പാഴ്ചിത്രങ്ങൾ വരച്ചതെന്തിനു നീ വെറുതെ മുകിലായി മാഞ്ഞേൻ ആ നിമിഷം. ഒരു പകൽ കിനാവായി പൊലിഞ്ഞുവോ കരളിൽ കൂടിയിരുത്തിയ
വെറുതെയായി ജീവിത പഥങ്ങളിൽ വെറുതെ അലയുകയായി ജന്മം. എരിഞ്ഞു തീരും ഒരു മൺചിരാതായി ഹൃദയം പൊലിഞ്ഞു തീരുകയാണിന്ന്. എരിഞ്ഞു തീരും ഒരു മൺചിരാതായി ഹൃദയം പൊലിഞ്ഞു തീരുകയാണിന്ന്. കാലം തന്നൊരു മുറിവാണല്ലോ കൂടിയിരുത്തും ഓർമ്മകളിൽ. എരിഞ്ഞു തീരും ഒരു മൺചിരാതായി ഹൃദയം പൊലിഞ്ഞു തീരുകയാണിന്ന്. കാലം തന്നൊരു മുറിവാണല്ലോ കൂടിയിരുത്തും ഓർമ്മകളിൽ. ഒരു പകൽ കിനാവായി പൊലിഞ്ഞുവോ കരളിൽ കൂടിയിരുത്തിയ മോഹങ്ങൾ. വ്യതീതയായി ജീവിത പഥങ്ങളിൽ വെറുതെ അലയുകയായി ജന്മം. വെറുതെ അലയുകയായി ജന്മം. വെറുതെ അലയുകയായി ജന്മം. നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് ജലജ ഉണ്ണികൃഷ്ണൻ. വീട് എറണാകുളം ജില്ലയിൽ വല്ലാർപാടം. മേടമാസത്തിൽ ചുട്ടുപൊള്ളുന്ന ഒരു ചൂടാണ്. അന്ന് ഒരു ദിവസം ത്രിസന്ധ്യ സമയത്ത് കാറ്റും കോളുമായിട്ട് നല്ലൊരു ഇടിവെട്ടി ഒരു മഴ പെയ്തു. ഞാൻ വീട്ടിൽ തനിച്ചായിരുന്നു. മഴ പെയ്തു തോർന്ന ശേഷം എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഏട്ടൻ കയറി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മഴ പെയ്തുകൊണ്ടിരുന്ന് ഞാൻ പേടിച്ചിരുന്നു പോയി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ എന്തിനാ പേടിക്കുന്നത്, ഞാനിപ്പോൾ വന്നില്ലേ എന്ന്. ആ ഒരു വന്നില്ലേ എന്ന് പറഞ്ഞ ഒരു വാക്കിലാണ് എൻ്റെ ഈ കവിത ഇന്നലെ പെയ്ത മഴ എന്ന ഈ കവിത പിറവിയെടുത്തത്. ചുട്ടുപൊള്ളുന്ന സൂര്യനേക്കാൾ മേടമാസ സന്ധ്യയിൽ തെറ്റൊന്നു തെന്നലായി ആഴിയിലും ഊഴിയിലും പൊടുന്നനെ കലിതുള്ളി പെയ്തു പുതുമഴ. ചുട്ടുപൊള്ളുന്ന സൂര്യനേക്കാൾ മേടമാസ സന്ധ്യയിൽ തെറ്റൊന്നു തെന്നലായി ആഴിയിലും ഊഴിയിലും പൊടുന്നനെ കലിതുള്ളി പെയ്തു പുതുമഴ. അടച്ചിട്ട ജാലക പഴുതിലൂടെ ഇടിമിന്നലകത്തേക്കൊന്നെത്തി നോക്കി. അടച്ചിട്ട ജാലക പഴുതിലൂടെ ഇടിമിന്നലകത്തേക്കൊന്നെത്തി നോക്കി. ഇടിമുഴക്കം കാതിൽ മുഴങ്ങിയതും പേടിച്ചരണ്ടുപോയി എൻ മാനസം. ഇടിമുഴക്കം കാതിൽ മുഴങ്ങിയതും പേടിച്ചരണ്ടുപോയി എൻ മാനസം. പാതിമയ്യായ പതിയൻ കൂടെയുള്ളപ്പോൾ പേടിയില്ലെനിക്കൊന്നിനെയും. പാതിമയ്യായ പതിയൻ കൂടെയുള്ളപ്പോൾ പേടിയില്ലെനിക്കൊന്നിനെയും. ജീവന്റെ ജീവനായി കാക്കുന്ന കാന്തൻ
അരികിലെനിക്കെപ്പോഴും കൂടെ. ജീവന്റെ ജീവനായി കാക്കുന്ന കാന്തൻ അരികിലെനിക്കെപ്പോഴും കൂടെ. എന്നാലും ഞാനൊന്നു പറയട്ടെ, എന്നാലും ഞാനൊന്നു പറയട്ടെ, മഴയെന്ന പ്രതിഭാസത്തെ എനിക്കേറെ ഇഷ്ടം. എന്നാലും ഞാനൊന്നു പറയട്ടെ, മഴയെന്ന പ്രതിഭാസത്തെ എനിക്കേറെ ഇഷ്ടം. കാത്തിരിക്കുന്നു ഞാൻ അടുത്ത മഴയ്ക്കായി, പ്രിയതമനായിട്ടിരുന്നൊന്നു മഴ നനയാ. ഇനിയുമേറെ നാൾ ഒന്നിച്ചു ധരണിയിൽ സ്നേഹിച്ചു ജീവിതം മധുരമാക്കാൻ, പ്രണയിച്ചു ജീവിതം മധുരമാക്കാൻ. ഇനിയുമേറെ നാൾ ഒന്നിച്ചു ധരണിയിൽ സ്നേഹിച്ചു ജീവിതം മധുരമാക്കാൻ, പ്രണയിച്ചു ജീവിതം മധുരമാക്കാൻ, പ്രണയിച്ചു ജീവിതം മധുരമാക്കാൻ. നിർമ്മലം മഞ്ഞുപോലെ. ഞാൻ എരമല്ലൂർ ഷൺമുഖദാസ്, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മാധവിക്കുട്ടി. മലയാളവും മലയാണ്മയും നിലനിൽക്കുവോളം മനസ്സിൽ നിന്നും നിർമാതളപ്പൂക്കളായി നിറഞ്ഞു നിൽക്കുന്ന മാധവിക്കുട്ടി. യശശരീരയായ ആ മഹാവ്യക്തിത്വത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ഈ കവിത സമർപ്പിക്കുന്നു. ചന്ദനമരങ്ങൾ. ചന്ദനമരങ്ങളെ പ്രണയിക്കയാലോ, ചന്ദനക്കൊള്ളിയിലെരിഞ്ഞില്ല നീ. ചന്ദനമരങ്ങളെ പ്രണയിക്കയാലോ, ചന്ദനക്കൊള്ളിയിലെരിഞ്ഞില്ല നീ. നീർമാതളങ്ങളെ കാമിക്കയാലോ, നീരിലും പൂവിലും അലിഞ്ഞില്ല നീ. നീർമാതളങ്ങളെ കാമിക്കയാലോ, നീരിലും പൂവിലും അലിഞ്ഞില്ല നീ. ചന്ദനമരങ്ങളെ പ്രണയിക്കയാലോ, ചന്ദനക്കൊള്ളിയിലെരിഞ്ഞില്ല നീ. മൺകുടമുടച്ചു നീർ തൊട്ടു നുകരാതെ, മൺകുടത്തിൽ ചിതാഭസ്മമായി തീരാതെ, വാക്കുകൾ വാടാതെ പൂവിട്ടു നിൽക്കുന്ന വാഗമരച്ചൂട്ടിലന്തിയുറങ്ങി നീ. മൺകുടമുടച്ചു നീർ തൊട്ടു നുകരാതെ, മൺകുടത്തിൽ ചിതാഭസ്മമായി തീരാതെ, വാക്കുകൾ വാടാതെ പൂവിട്ടു നിൽക്കുന്ന വാഗമരച്ചൂട്ടിൽ അന്തിയുറങ്ങി നീ. നാലുകെട്ടിലും കാവിലും തൊടിയിലും നാലാപ്പാടുവീശിയ നന്മണിക്കാറ്റിലും നീ അറിഞ്ഞ ഗൃഹാതുരത്വത്തിൻ്റെ നിത്യസ്മരണകളെത്രയോ എത്രയോ. നാലുകെട്ടിലും കാവിലും തൊടിയിലും നാലാപ്പാടുവീശിയ നന്മണിക്കാറ്റിലും നീ അറിഞ്ഞ ഗൃഹാതുരത്വത്തിൻ്റെ നിത്യസ്മരണകളെത്രയോ എത്രയോ. നിന്നിലെ നിന്നെ നീ വരച്ചിട്ടതാം നിന്റെ കഥയിലെ ചിത്രങ്ങളിലൂടെ സർഗകൈരളി വാതായനം തുറന്നെത്ര
ദൂരേക്കുയർന്നു പറന്നു നീ. നിന്നിലെ നിന്നെ നീ വരച്ചിട്ടതാം നിന്റെ കഥയിലെ ചിത്രങ്ങളിലൂടെ സർഗകൈരളി വാതായനം തുറന്നെത്ര ദൂരേക്കുയർന്നു പറന്നു നീ. എത്രയമ്പുകൾ നിന്നെ കണഞ്ഞതും എത്ര മുള്ളുകൾ വീതിയിൽ വീണതും അത്ര വേഗം നിൻ സാഹിതീ സായകം എത്ര ചിത്തത്തിലാണ്ടു തറഞ്ഞതും. എത്രയമ്പുകൾ നിന്നേർക്കണഞ്ഞതും എത്ര മുള്ളുകൾ വീതിയിൽ വീണതും അത്ര വേഗം നിൻ സാഹിതീ സായകം എത്ര ചിത്തത്തിലാണ്ടു തറഞ്ഞതും. കൃഷ്ണനെ കൂട്ടുചേർത്തു നീ എത്രയോ കൃഷ്ണലീല തരംഗിണികൾ നെയ്തു. കൃഷ്ണനെ കൂട്ടുചേർത്തു നീ എത്രയോ കൃഷ്ണലീല തരംഗിണികൾ നെയ്തു. പ്രണയസങ്കൽപ്പഗീതാലയങ്ങളിൽ രതിവിലാസിത രചനാചതുരയായി. പ്രണയസങ്കൽപ്പ ഗീതാലയങ്ങളിൽ രതിവിലാസിത രചനാചതുരയായി. ഏതനശ്വര പ്രണയം വരിക്കുവാൻ ആയിരുന്നു നിൻ ഭൂതകാലത്തിൻ്റെ നിത്യദീപ്ത സ്മരണയിൽ പൂവിട്ട മാതളപ്പൂക്കൾ ദൂരെ എറിഞ്ഞു നീ. ഏതനശ്വര പ്രണയം വരിക്കുവാനായിരുന്നു നിൻ ഭൂതകാലത്തിൻ്റെ നിത്യദീപ്ത സ്മരണയിൽ പൂവിട്ട മാതളപ്പൂക്കൾ ദൂരെ എറിഞ്ഞു നീ. പോയതേതു മണലാരണ്യവീഥിയിൽ പാകമാകാത്ത വേഷം ധരിച്ചു നീ. പോയതേതു മണലാരണ്യവീഥിയിൽ പാകമാകാത്ത വേഷം ധരിച്ചു നീ. സർഗചേതനാ സൗന്ദര്യ ശ്രീമുഖം പർദ്ദ കൊണ്ടു മറയ്ക്കുന്ന ഭൂമിയിൽ. സർഗചേതനാ സൗന്ദര്യ ശ്രീമുഖം പർദ്ദ കൊണ്ടു മറയ്ക്കുന്ന ഭൂമിയിൽ. എങ്കിലും ആമീ നീയൊന്നു ചൊല്ലുമോ എന്തു നേടി വേഷപ്പകർച്ചയിൽ. എങ്കിലും ആമീ നീയൊന്നു ചൊല്ലുമോ എന്തു നേടി വേഷപ്പകർച്ചയിൽ. നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് ജിജി. ഞാൻ സൗത്ത് കൊളംശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ കവിത എഴുതാനുള്ള സാഹചര്യം ഇന്ന് രാജ്യത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെ കണ്ടും കേട്ടും വായിച്ചറിഞ്ഞുമാണ് ഞാൻ ഈ കവിത ഇവിടെ എഴുതിയത്. പറയാതെ പറയുന്നു ഞാൻ എൻ്റെ വാക്കുകൾ നിന്റെ ഹൃദയത്തിനാഴത്തിൽ വീണുടഞ്ഞോ. ഇനിയെങ്കിലും നിന്റെ തൃക്കൺ തുറക്കുക, ഇവിടെ ഞാൻ അന്ധകാരത്തിൽ ആഴ്ന്നിറങ്ങുന്നു. നേടിയതെല്ലാം മിത്തുകളാണെന്നു സാക്ഷ്യപ്പെടുത്തുന്ന കാലമാണ്. സഹനത്തിലൂടെ സഹയാത്രികർക്കൊപ്പം സമരചരിത്രം കുറിച്ച നാട്. ദാഹം ശമിപ്പിക്കാൻ, അന്നം നിറയ്ക്കുവാൻ, അന്തിയുറങ്ങുവാൻ പൊരുതി നേടി. മാറ്റത്തിൻ കാഹളം കണ്ടു കൊതിച്ചവർ കടലായിരമ്പി അണിചേർന്നു നിന്നു. ഉശിരുള്ള നെഞ്ചിൽ പോർവിളി കേട്ടോ, മാനവും ഭൂമിയും വെട്ടി വിറച്ചു. അണിചേർന്ന പാതയിൽ ഒന്നായി നിരന്നവർ വർഗവും വർണ്ണവും തീണ്ടിയില്ല. അന്ന്
പുലരുന്നു പുതുപുലരിയിൽ വിരിയുന്നു സ്വാതന്ത്ര്യലബ്ധി. കാലം കടന്നുപോയി പൂർവികർ ചെയ്തൊരു ത്യാഗത്തിൻ ചിത്രങ്ങൾ ചിതലരിച്ചു. നാളുകൾ മാറുന്നു ഇവിടെ പിറന്നൊരി ചരിത്രങ്ങളെല്ലാം മിത്തുകളായി. ഉത്തരം കിട്ടാതെ അലയുന്ന ജന്മങ്ങൾ ഉത്തരം തന്നെ കഴുമരമാകുന്നു. ഊർധനിശ്വാസങ്ങൾ തഴയപ്പെടുമ്പോഴും ഊറ്റിയെടുക്കുന്നു ഇത്തിരി പ്രാണൻ. നീക്കുപോക്കില്ലാത്ത കാലത്തു കണ്ടൊരു കാഴ്ചകളെല്ലാം കണ്ണിറയ്ക്കുന്നു. ഋതുക്കൾ താളം തെറ്റുന്ന പോലെ ഋതുമതിമാർക്കും താളം പിഴയ്ക്കുന്നു. എന്തിനും ഏതിനും ഹിംസ മാത്രം, എവിടെയും കാണുന്നു രക്തപ്പുഴകളും. ആചാര്യനാവാൻ കൊതിക്കും നിരേവരും ആശയം പറ്റിയ മൂടർ തന്നെ. നാരീമണികളെ നഗ്നയാക്കിക്കൊണ്ടു നാലാൾ കാൺകെ നാടു ചുറ്റിക്കുന്നു. ഉടലളന്നിട്ടു വിശപ്പു തീരും വരെ കടിച്ചു പറിച്ചു വലിച്ചെറിയുന്നു. ജാതീയ കോമരം പുഷ്ടിപ്പെടുന്നിതാ ഉന്മത്തമായൊരു കാലത്തിങ്കൽ. അധികാരമുദ്രകൾ കൊത്തിയ താളുകൾ അവകാശമില്ലാതെ തിരശീലയ്ക്കുള്ളിലായി. എങ്ങോട്ടാണിന്നിന്റെ യാത്ര, എങ്ങോട്ടാണിന്നിന്റെ കാലം? ഓർക്കുക, ഓർത്തൊന്നു നോക്കുക മർത്യ. എങ്ങോട്ടാണിന്നിന്റെ കാലം, എങ്ങോട്ടാണിന്നിന്റെ കാലം? ഓർക്കുക, ഓർത്തൊന്നു നോക്കുക മർത്യ.